നിന്റെ കുഴൽ പോരൂ വസന്തമായി എന്നെൻ്റെ അന്തരംഗത്തിലലചേർക്കെ ഞാനെൻ്റെ പാഴ്ക്കുടിലിലടച്ചു തഴുതിട്ടിരുന്നൊരാനന്ദബാഷ്പം പൊഴിച്ചു. ആരോരുമറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ചാത്മാവു കൂടി അർപ്പിച്ചു. കൃഷ്ണ, നീ എന്നെ അറിയില്ല. ഈ മൂകാരാധന സൂര്യകാന്തിയുടേതിനേക്കാൾ കൂടുതൽ മൃദുലവും മുഗ്ധവും ഗാഢവുമാണ്. സൂര്യകാന്തിയുടെ പ്രേമം അത്ര നിഗൂഢമല്ലാത്തത് കൊണ്ടാണല്ലോ ആര്യമാവിനെ സ്നേഹിക്കുന്ന ധിക്കാരത്തിന് സൂര്യകാന്തി എന്നെ പുച്ഛിപ്പതാണ് ഈ ലോകം എന്ന് ചിന്തിക്കേണ്ടി വരുന്നത്. ഈ ഗോപികയുടെ പ്രേമം അവളുടെ നീലസൂര്യൻ്റെ നിരീക്ഷണ വീഥിയിൽ പോലും പെട്ടുപോകുന്നില്ല. അഥവാ അവൾ അങ്ങനെയാണ് കരുതുന്നത്. സൂര്യകാന്തിക്ക് ലഭിച്ചതുപോലുള്ള നൈമിഷികമായ സ്പർശന നിർവൃതി പോലും ലഭിച്ചതുമില്ല. വളരെ പണിപ്പെട്ടാണെൻ്റെ മേൽ നിന്നും ദേവൻ തളരും സുരക്തമാം കൈയെടുത്തത് ന്യൂനം എന്ന അനുഭവധന്യത സൂര്യകാന്തിക്കുണ്ട്. ഈ ഗോപികയാകട്ടെ ആ ധന്യത സ്വയം അനുഭവിക്കുന്നില്ലെന്നു മാത്രമല്ല, താനൊഴികെ മറ്റെല്ലാവരും അത് അനുഭവിക്കുന്നുണ്ടെന്ന് അറിയുകയും ചെയ്യുന്നു. എന്നിട്ടും സ്വന്തം ലജ്ജയുടെയും മൂകതയുടെയും പ്രദർശന വിമുഖതയുടെയും നിസ്വാർത്ഥതയുടെയും മുഗ്ധതയുടെയും മൂടുപടം വലിച്ച് കീറിക്കളയാൻ പ്രേരിപ്പിക്കുന്ന ഉന്മത്ത ധീരതയ്ക്ക് കീഴടങ്ങാൻ അവൾ ഒരുങ്ങുന്നില്ല. അവൾ തൻ്റെ ഹൃദയത്തിൻ്റെയും പാഴ്ക്കുടിലിൻ്റെയും വാതിലുകൾ അടച്ച് തഴുതിട്ടു. അഭിമാനം അവളുടെ ആത്മാവണിഞ്ഞ ഏറ്റവും മഹത്തായ